വെൽക്കം ബാക്ക്. അപ്പൊ ഇന്ന് ഞാൻ ഇന്നത്തെ ദിവസത്തിന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളുണ്ട് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫുള്ളായിട്ടൊന്നും പറ്റിയിട്ടില്ല, പറ്റുന്നത് പോലെ ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ മോളുടെ ചെറിയൊരു ഹെയർ കെയറും കൂടെയും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. അപ്പം നമ്മൾ ദോശക്ക് ചട്നി ഇന്നിട്ട് ഉണ്ടാക്കണത്, അപ്പം ഞാനും മക്കളും മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ചട്നിയിൽ ഒരു ചട്നിയിൽ ഒതുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചട്നിക്ക് ഞാൻ തേങ്ങയും പിന്നെ രണ്ട് പച്ചമുളകും സവോളയും പിന്നെ തൈരും കൂടെയാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ അതേ ചട്നിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുറച്ച് കട്ടൻ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കട്ടൻ ചായ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതേ ദോശയും ഇവിടെ ഒരു സൈഡിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിതേ ദോശ ചട്നി കട്ടൻ ചായ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫവാസ് മദ്രസ് വിട്ടെന്ന് ഇച്ചു പോയിട്ടുണ്ടായില്ല. ഇച്ചിന് ചെറിയൊരു ജലദോഷം ഉണ്ടായി, അപ്പോൾ അങ്ങനെ അവൾ പോയിട്ടുണ്ടായില്ല. അപ്പോൾ അതേ അവൻ വന്നപ്പോഴത്തേക്കിന് ചെറിയൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മദ്രസയിലൊക്കെ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾ 40 കുളി കഴിഞ്ഞ് ഇരിക്കുമ്പോൾ 40 തൊട്ടിലെട്ടെന്ന് പറയില്ലേ, അതിന് ഇതുപോലെ മദ്രസ കുട്ടികൾക്ക് ഇതുപോലെ ചെറിയൊരു ഗിഫ്റ്റ് പോലെ കൊടുക്കൂട്ട. മിഠായി, ബിസ്ക്കറ്റ്, കേക്ക്, പിന്നെ 20 ഉപ്പയുണ്ട്. അപ്പോൾ അവനത് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അത് വീട്ടിൽ സന്തോഷത്തോടു കൂടി കൊണ്ടുവന്ന് കാണിച്ചു തരായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് ഫവാസിൻ്റെ യൂണിഫോം തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. പിന്നെ ഇച്ചുവിൻ്റെ ഒരേ തമാശകളും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇച്ചു ഇങ്ങനെ വീഡിയോസൊക്കെ ഒരേന്ന് കണ്ടിട്ട് അതേപോലെയൊക്കെ ചെയ്യാനുള്ള ഒരേ തന്ത്രപ്പാടിയിലൊക്കെയാണ് കേട്ടോ. പക്ഷെ ഒന്നും നടക്കുന്നില്ല. അങ്ങനെ ഒരു 3-4 മണിയായപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ച് ഒരു ഇത്തിരി വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ അവളുടെ തലയൊക്കെ ഒന്ന് നല്ല അവൾക്ക് ചെറിയ ഒരു ഹെയർ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവളുടെ മുടി കുറച്ച് തിക്കായിട്ടുള്ള മുടിയാണ്. അപ്പോൾ തിക്കായിട്ടുള്ള മുടിക്കനുസരിച്ചിട്ട് തലയിൽ നല്ലോണം പേനുണ്ട് കേട്ടോ. എത്ര പേനേരിക്കും ഒന്ന് കളഞ്ഞു കൊടുത്താലും ഇന്ന് പേനേരിയാലും നാളെ അതേപോലെ തന്നെ അവളുടെ തലയിൽ പേന് വരും. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ അവൾ കുറച്ച് ഉള്ളുള്ള മുടി കാരണം ഉള്ളിൽ നല്ല തണുപ്പുണ്ടാവും. അപ്പോൾ ഈ പേനുകൾക്ക് വളരാനായിട്ട് ചിലവർ വിചാരിക്കും നമ്മൾ ക്ലീൻ ആക്കുന്നില്ല അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന്. പക്ഷെ എത്ര ക്ലീൻ ആക്കി കൊടുത്തത് കഴിഞ്ഞാൽ ഷാമ്പു ഇട്ടിട്ടാണ് തല കഴുകാറ്. പിന്നെ 2 ദിവസം കൂടുമ്പോൾ വെളിച്ചെണ്ണ തേക്കും. എല്ലാം ചെയ്ത് കഴിഞ്ഞാലും എത്ര രാവിലെ എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ അവളെ തലയിരിയിട്ടാണ് പറഞ്ഞേക്കട്ടെ. സ്കൂളിലായിക്കോട്ടെ പോ ഇങ്ങനെ നമ്മ കൊണ്ടുവന്നാക്കുന്നല്ലേ. അപ്പം അത്ര തിരക്കിലല്ല ഞാൻ രാവിലെ അവളെ തലയിരിയിട്ടാണ് പറഞ്ഞേക്കുള്ളൂ. നല്ലോണം പേനെടുത്തിട്ട് പക്ഷേ പിറ്റേ ദിവസം രാവിലെ അത്ര തന്നെ അവളെ തലയിൽ പേനുണ്ടാവും. അപ്പം അതേ ഞാനിത് ഞായറാഴ്ച ആയിട്ട് ഇതേവിള തലമുടി. ഇപ്പം ഇനി ഞാൻ ആയുർവേദം ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് എല്ലാ ദിവസവും ഷാമ്പു ഇട്ടാൽ തല പേൻ വരില്ല എന്നൊക്കെ പറയണം. പക്ഷെ എല്ലാ ദിവസമൊക്കെ നമ്മൾ ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ കിടാങ്ങളെ മുടിയൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവാനുള്ള ചാൻസ് കൂടുതലാണല്ലേ. അപ്പം അതേ ഞാൻ കാർത്തികയുടെ ഹെർബൽ പൗഡറാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. അതിപ്പോൾ ഒന്ന് നമുക്കൊന്ന് അതിൻ്റെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതിന് നല്ല ഷാമ്പുവിൻ്റെ തന്നെ മണമാണ് എനിക്ക് തോന്നണം. അതിലവർ ഇതുപോലെ തന്നെ ഷാമ്പു കലർത്തിയിട്ടുണ്ടാവുമെന്ന്. ഷീമക്കായില്ലേ അതിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു 10 രൂപയുടെ പാക്കറ്റാണ് വാങ്ങിച്ചേക്കുന്നത്. കാരണം കൂടുതലൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ അത് വെറുതെ വേസ്റ്റ് ആയിട്ട് പോകല്ലോ. അപ്പോൾ അതേ ഞാൻ നല്ലോണം വെളിച്ചെണ്ണ തലയിൽ തേച്ചിട്ട് ഒരു 10 മിനിറ്റ് വെച്ചിട്ട് ഞാനിതുപോലെ തന്നെ ഒരു സ്പൂണ് പൗഡറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതുപോലെ കലക്കിയിട്ട് അവളെ തലയിൽ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ശരിക്കും ഷാമ്പു പോലെ തന്നെ നല്ല പതയും നല്ല മണവും നല്ലൊരു ഇതുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മുടിയിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ വെച്ച് കൊടുക്കണം നമ്മൾ. അപ്പോൾ ഈ ഷാമ്പിനേലും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ട് ഇത് കിടാങ്ങൾക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ തലക്ക് നല്ല തണുപ്പും ഉണ്ടാവും. അപ്പോൾ അതേ ഇതുപോലെ കൂടുതലും മുടി ഇങ്ങനെ തിക്കായിട്ടെങ്കിൽ മുടി വെട്ടിക്കളയാൻ തോന്നണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയൊക്കെ വളരുന്ന പ്രായത്തിലല്ലേ അവർക്ക് മുടി ഉണ്ടാവുകയുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ വെട്ടിക്കളഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടായില്ലെങ്കിലാന്ന് വിചാരിച്ചിട്ട് അപ്പം അതേ മുടിയൊക്കെ അങ്ങനെ ഇതാക്കി വെച്ചിട്ട് ഞങ്ങൾ അപ്പോഴത്തേന് മോന്തിയായിട്ടുണ്ട് ഇത്തിരി ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ ചെറിയ ചായ ഒരു
ഇവിടുത്തെ പാല് പാക്കറ്റ് ഞാൻ എന്നും വാങ്ങിക്കുന്നത് നന്ദിനിയുടെ പാലാണ്. ഇന്ന് ഇവിടെ കർഷക ശ്രീ എന്ന് പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് പാലുണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വൈകുന്നേരത്തെ ചായക്ക് നമ്മൾ ബൺസ് മുഴുന്നുപടിയുണ്ട് കേട്ടോ. അപ്പൊ അതേ വൈകിട്ടത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. നമ്മളുടെ പകുതി പകുതിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടുണ്ടോ വന്നേക്കുന്നത്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.